വിഭാഗത്തിന് ഡപ്പാകും സ്റ്റെപ്പില്ല. നല്ല കുട്ടികളാണ്, അവർക്ക് നല്ല കയ്യടി നമുക്ക് കൊടുക്കാം. നല്ല എനർജി ഉള്ള നല്ല കഴിവുള്ള കുട്ടികളാണ്. പക്ഷേ ഇത്തരം കലകൾ വേദിയിലേക്ക് വരുമ്പോൾ അതിന് തക്കതായ നല്ല പരിശീലനം കൊണ്ട്
ജസ്റ്റ് ഒന്ന് ഒരു പുതിയ കലാരൂപമായതുകൊണ്ട് പരിചയപ്പെടുത്തുകയാണ്. എങ്കിലും തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകണം. മക്കളുടെ തത്വത്തിന് നല്ലൊരു കയ്യടിയോട് കൊടുത്തിട്ട് അവർക്ക് ഏകദേശം കൊടുക്കുകയാണ്. പക്ഷേ ഈ ജില്ലയിൽ പോകുമ്പോൾ അട്ടപ്പാടിയുടെ ഒരു പരിശീലനം
അടുത്തതായി വേദിരണ്ടിൽ വാശിയേറിയ ചവിട്ട് നാടകം അരങ്ങേറുകയാണ്. മത്സരത്തിന് പേര് നൽകിയ വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് തയ്യാറാവുക. ഇങ്ങനെ ഞാൻ മാർക്കിടണമെന്ന് ആശങ്കിച്ചിരിക്കുകയാണ്. അതാണ് കുറച്ച് വൈകിയത്. എത്ര മംഗലകളി ഇപ്പോൾ ജില്ലയിലൊക്കെ പോകുമ്പോൾ സംസ്ഥാനത്തിലിപ്പം 10 ചിലപ്പോൾ 20 ആവാം, 14 മംഗലകളി ഉണ്ടാവാം. അല്ല ഓരോ ജില്ല വരും. ടൈറ്റ് കോമ്പറ്റീഷനായി ഒരു കലയാണ്, തനത് കലയാണ്. അതിൽ മാവലി വിഭാഗം തുളു സംസാരിക്കുന്നതാണ്. മർപ്പിളി തുളു എന്ന് പറയും. യഥാർത്ഥ തുള ഇമ്പിളി തുളു എത്ത് എനിക്കെല്ലാം. അപ്പോൾ ആ തുളുവാണ് ഞാൻ സംസാരിക്കുന്നത്. വേടെ മൂന്ന് വെച്ച് പറക്കും, അങ്ങനെയാണ്. അപ്പോൾ ഇടകലർന്ന തുളുവാണ്. അതുപോലെ മലവീട് വിഭാഗത്തിൻ്റെ മലയാളം തമിഴ് കലനാണ്. അപ്പോൾ ഒന്ന് ചെയ്യേണ്ടത് ഇപ്പോൾ ചരിത്ര സംഗീത ചെറുനാടകത്തിലെ ഒരു ചെറിയ ഭാഗമാണ് ഞങ്ങൾ ഇന്ത്യയുടെ അവതരിപ്പിക്കുന്നത്. അനുഗ്രഹിച്ചാൽ ഞങ്ങൾ ആരംഭിക്കുന്ന ചരിത്ര സംഗീത ചെറുനാടകം